ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ മീൻ കറിയാണ്. നല്ല ഉപ്പിലിട്ട നെല്ലിക്ക ഇട്ടിട്ടുള്ളൊരു മീൻ കറിയാണ്, അതും അയില ചേർത്ത്. ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ഇത്ര ഐറ്റംസാണ് ചേർത്തിരിക്കുന്നത്. ആവശ്യത്തിന് പച്ചമുളക്, കാരണം കാശ്മീരി ചില്ലി ആയതുകൊണ്ട് എരിവ് കുറവായിരിക്കും. ഇത് നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിലിട്ട കുറച്ച് നെല്ലിക്കയും കൂടി ചേർത്ത് കുറച്ച് വെണ്ണ പോലെ അരച്ചെടുക്കുകയാണ്. ഇത് ഞാനൊരു ചട്ടിയിലേക്ക്, ചട്ടി ചൂടാക്കാനൊന്നും വെച്ചിട്ടില്ല, ആ ചട്ടിയിലേക്ക് ഞാൻ ഇതൊഴിച്ച് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലപോലെ കലക്കിയെടുത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് കുടംപുളിയും ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം കറിവേപ്പിലയും ഉപ്പിലിട്ട നെല്ലിക്കായും കുറച്ച് പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ബാലൻസ് വന്ന ഉപ്പിലിട്ട നെല്ലിക്കയാണ് കേട്ടോ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു 5-10 നെല്ലിക്ക ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നമ്മുടെ അയില മീനും നല്ല തലയോട് കൂടിയിട്ടുള്ള അയില മീനും ചേർത്ത് ഇപ്പോഴാണ് ഞാൻ ഗ്യാസ് കത്തിച്ച് ഞാൻ അടച്ച് വെച്ചിട്ട് 10 മിനിറ്റ് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. അത് നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തളിച്ചെടുക്കാം. കുറച്ച് നല്ല നാടൻ വെളിച്ചെണ്ണയ്ക്കകത്ത് കടുകും കുറച്ച് ഉലുവയും ഒരു കുഞ്ഞര സവാളയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഒരുപാടൊന്ന് വഴഞ്ഞ് വരണ്ട, ജസ്റ്റ് ഒന്ന് സവാളയുടെ ആ ഒരു പച്ചമണം മാറണം. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നല്ല തിളച്ചിരിക്കുന്ന നമ്മുടെ നെല്ലിക്ക അയിലക്കറിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ചൂട് പുട്ടിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ സൂപ്പർ ടേസ്റ്റ്. ചോറിൻ്റെ കൂടെയും ടേസ്റ്റാണ്, പക്ഷെ ഞാൻ ഇന്ന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്.